ആന പിണ്ടം മാത്രമേ ഉള്ളൂ. രാത്രിയൊക്കെ എനിക്ക് ക്യാമറ കൊണ്ട് കാര്യമില്ല, ഒന്നും കിട്ടൂല. ഓഫ്റോഡിൽ നിന്ന് തുടങ്ങി എന്താ ആനക്കുട്ടനെ കാണാൻ ഞാൻ തുടങ്ങിക്കോളൂ. ഫ്രണ്ട്സ്, ടൈം റൈഡർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലയോരം ഹൈവേ ആണ്. നമ്മുടെ മാമലക്കണ്ടം എളംപ്ലാശ്ശേരിയിൽ നിന്നും മാങ്ങോട്ടേക്കുള്ള കാട്ടുപാത. ഇത് 25 കൊല്ലമായിട്ട് അടഞ്ഞ റോഡായിരുന്നു. ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടിട്ട് രണ്ടാം വീഡിയോ പോകൂല, ഉറപ്പായിട്ടും പോകൂല. അടിപൊളി. ആണെങ്കിൽ റേറ്റ് മൊത്തം കമാൻഡർ കിട്ടിയ കമാൻഡറിന് പൈസ കൂടുതലാണോ? ആദ്യത്തെ ടൈമാണ് ഓഫ് റോഡിൽ നിന്ന് തുടങ്ങി. എന്താ ഒരു രക്ഷയില്ലടാ. പൊളി എന്ന് പറഞ്ഞാൽ പൊളിയാണ്. വാ, കുടും കാട്ടിനകത്ത് പ്ലാസ്റ്റിക് കൂപ്പിട്ട് അത് ഒരിക്കലും ചെയ്യരുത്. കാരണത്തൊക്കെ റോഡില്ലാതെ റോഡാക്കിയത് അത്ര അതിങ്ങനെ ഇങ്ങനെ തന്നെ പോണ്ട്. 24 കിലോമീറ്റർ അപ്പൊ കാടുള്ളത് കുർത്തി കൂടെ അല്ലേ? ആനക്കുട്ടനെ കാണാൻ ഞാൻ തുടങ്ങിക്കോളൂ. എന്താണോ അടിപൊളി കാട്ടുന്നത്. ഷൂട്ടിയ പോലെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എളംപ്ലാശ്ശേരി മാമലക്കണ്ടം നമ്മുടെ മാങ്കുളം റോഡിലൂടെയാണ്. 24 കിലോമീറ്റർ വനം വരുന്നുള്ളൂ. റോഡിൻ്റെ പേര് വരുന്നത് മലയോരം ഹൈവേ എന്നാണ്. കൊടുംവനം എന്ന് പറഞ്ഞാൽ കൊടുംവനമാണ്. ഇതാണ് നമ്മുടെ ഭാവിയിലേക്ക് വരാൻ പോകുന്ന മൂന്നാറിലേക്കുള്ള റോഡ്. പിന്നെ ഇത് രാജപാതക്കൊരു പാരൽ റോഡാണ്. ആക്ച്വലി രാജപാത അല്ല, പക്ഷേ ഈ റോഡ് രാജപാതയിലേക്ക് ചെന്ന് ചേരുന്നതാണ്. നിങ്ങൾക്ക് പക്ക ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിലൂടെ ട്രാവൽ ചെയ്യണമെന്നാണ്. പക്ഷേ അടിയാട്ടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നല്ല രീതിയിലുള്ള ഓഫ് റോഡിങ് വെഹിക്കിൾ മാത്രമേ ഇപ്പോൾ കടത്തിവിടുന്നുള്ളൂ. നമുക്ക് മാങ്കുളം വരെ ഇങ്ങോട്ട് എല്ലാ വണ്ടിയും കടത്തിവിടുന്നുണ്ട്. പക്ഷേ നമ്മുടെ എളംപ്ലാശ്ശേരി ചെക്ക് പോസ്റ്റിൽ നിന്ന് അങ്ങോട്ട് മറ്റേ കാറും ജീപ്പും വാൻ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. അടിയട്ടാത്ത വണ്ടിയൊന്നും കടത്തിവിടുന്നില്ല. അതുകൊണ്ട്
പിന്നെ ഓൺ റിസ്കിൽ പോകേണ്ട ഒരു കാട്ടുമൃഗങ്ങളുള്ള ഏരിയയാണ്, കാട്ടാനുള്ള ഏരിയയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും തന്നെ ട്രാവൽ ചെയ്യുക. പിന്നെ ഒരു കാര്യം ഓർക്കുക, ആ ഇലകളിലൊക്കെ നല്ല രീതിയിലുള്ള അട്ടശല്യമുണ്ട്. അതുകൊണ്ട് ഇറങ്ങുമ്പോൾ ഒരു സാനിറ്റൈസറോ ഉപ്പോ കയ്യിലുള്ള നല്ലതായിരിക്കും, അല്ലെങ്കിൽ മേത്ത് അട്ടടിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ കാലിൽ അട്ട കടിച്ചായിരുന്നു. അത് ഇറങ്ങിപ്പോയപ്പോഴാണ് ഞാൻ കണ്ടത്. കാലിൽ നന്നായിട്ട് ചോരയിടുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞത് പോലും ഉണ്ടായില്ല. ഇനിയിപ്പോൾ നല്ല രീതിയിലുള്ള ചോദിച്ചിൽ കിട്ടുന്നുണ്ട് കടിച്ച ഭാഗത്തായിട്ട്. അടിപൊളിയാണ്. എൻ്റെ അമ്മ ശരിക്കും അഡ്വഞ്ചർ. എന്താ പറയേണ്ടത്, യാതൊരു ഐഡിയ കിട്ടണം. എന്തായാലും നമ്മൾ ഒരു രണ്ടാമത് ആഡ് ചെയ്യാം. ഇവിടെ കട്ടയുണ്ടാവും ലേമേക്ക. വേണ്ട, ഈ ലേമ കട്ടിട്ടുണ്ടാവും. അംബാസഡറിന്റെ മുതലാളിയാണ് ലുക്കില്ലെന്നോട് കണ്ടാല്. ഇത് വീട്ടാൻ ഞാനുണ്ട്. കാരണം കണ്ട് എലിപ്പഞ്ചിട്ടല്ലേ അത് കണ്ട് ഒരു പന്തു നടന്നിട്ടത് അത് കണ്ട് അത് എടുത്തിട്ട് എന്ത് ചെയ്യാൻ നമ്മുടെ ആയാലും മൊത്തം ഉള്ളതാണ്. ആനപ്പിണ്ടം മാത്രമേ ഉള്ളല്ലോ. അതെ, ആനനെ കാണാറില്ലെന്നുള്ളു, ആനപ്പിണ്ടം മാത്രമേ ഉള്ളു. രാത്രിയൊക്കെ അതിനൊരു ക്യാമറ കൊണ്ട് കാര്യമില്ല, ഒന്നും കിട്ടൂല. അതെ, ബായോടെ പറയാൻ പറ്റൂലല്ല. വെള്ളം 33 വെള്ളമുണ്ട്. 33 കൊണ്ട് വരുമ്പുണ്ട്. അവിടെ ഉണ്ടല്ലേ 2 വെള്ളം. കുളിക്കാൻ പോവാം. 33 സൂപ്പറായിട്ട് പോകണ്ടല്ലേ ഈ അതെ അതെ, കാറ് സൂപ്പറായിട്ട് പോകുന്നല്ലേ. ആരയുടെ കുളിച്ച് നേരത്തെ മുടിയുള്ളത് എടുത്തിട്ടേ മറ്റേ പെണ്ണുങ്ങൾ വിളിക്കുന്നവരെ വീഡിയോ എടുത്തിട്ട് ലാസ്റ്റ് തിരിയുമ്പം ഒരു രക്ഷയിലല്ലേ. അടിപൊളി. ഈയുടെ ബൊലേറോ കൊണ്ടുവന്നിട്ട് ഇവിടെ ഞാനായിട്ട് കൊണ്ട് താറ് കുഴപ്പമുണ്ടാവുന്നല്ലേ. താറ്
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സെക്കൻഡ് പാർട്ട് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു സബ്സ്ക്രൈബ് അവർ യൂട്യൂബ് ചാനൽ.